കഴിഞ്ഞ കുറേ നാളുകളായി പെരിയാറിൽ പതിറ്റാണ്ടുകളായി പെരിയാറിൽ മലിനീകരണ പ്രശ്നമുണ്ട്. അതെല്ലാം ഇവിടുത്തെ നാട്ടുകാരും പ്രദേശവാസികളും കൃത്യമായി തന്നെ അധികാരികളിലേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പെരിയാർ ജാഗ്രത സമിതി പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ഷഫീർ എന്നോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങളൊക്കെ സ്ഥിരം പറയുന്ന ഒരു പ്രശ്നമാണ്, പക്ഷേ ഇന്നത് വലിയ രീതിയിൽ ഒരു വ്യാപകമായിട്ടൊരു മേഖലയിൽ കൂട്ടക്കുരുതിയാണ് മത്സ്യങ്ങളുടെ നടന്നത്. ഇത്രയധികം താഴത്തെ ഭാഗത്തേക്ക് 8 കിലോമീറ്റർ, ഇപ്പോൾ 2 കിലോമീറ്റർ ഇടത് വലത് ഭാഗത്തായി കമ്പനികളുണ്ട്, പക്ഷേ അങ്ങോട്ട് താഴത്തേക്ക് ഒരു 8-9 കിലോമീറ്റർ ഭാഗത്തേക്കുള്ള മനുഷ്യരെയാണ് ഇത് ബാധിച്ചത്. എന്താണ് സംഭവിച്ചത് കഴിഞ്ഞ ദിവസം? പ്രധാനമായിട്ടും ഇവിടെ നിന്നുള്ള ഇൻഡസ്ട്രിയൽ ഡിസ്ചാർജ്, ഇല്ലീഗൽ ഡിസ്ചാർജ്, ആയി 2 ദിവസം മുമ്പോലും മഴ തുടങ്ങുമെന്നുള്ള ഒരു സൂചന എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞപ്പോൾ, മഴക്കാലത്ത് ഇൻഡസ്ട്രികൾ എന്ത് ചെയ്യുന്ന, രാത്രി കാലങ്ങളിൽ ഭീകരമായ രീതിയിൽ വ്യവസായ മാലിന്യം പുഴയിലേക്ക് ഒഴുകും. നമ്മൾ പറയുന്നത് ഈ വ്യവസായശാലകളിൽ നിന്ന് അവർ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പോലും കഴിയാതെ ഈ മലിനമായിട്ടുള്ള വെള്ളം പുറത്തേക്ക് പെരിയാറിലേക്ക് ഒഴുക്കി വിടുന്നു. ഒപ്പം ഈ കൂടുതൽ വെള്ളം ഒരുമിച്ച് എത്തുമ്പോൾ അത് താഴത്തേക്ക് ഡൗൺ സ്ട്രീമിലേക്ക് ശക്തമായിട്ട് പെയ്തിട്ടാണ് ഈ രീതിയിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടായത് അല്ലേ? അങ്ങനെയാണ്, അങ്ങനെയും പറയാം അതിനാ. പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് കഴിഞ്ഞ ഈ വരൾച്ച പോലെയുള്ള ഒരു കൊടും ചൂടിൻ്റെ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റെഗുലേറ്റർ കംബ്രിഡ്ജിൻ്റെ ഷട്ടർ അധികം തുറക്കാറില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ടുള്ള മാലിന്യങ്ങൾ ഇവിടെ കെട്ടിക്കിടപ്പുണ്ട്. മഴ തുടങ്ങിയപ്പോൾ ഇത് തുറക്കുമെന്നുള്ളൊരു ധാരണ അവർക്ക് വന്നു. അവർ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട് പല കമ്പനികളായിട്ട്. അവരെല്ലാം ഏതൊക്കെ കമ്പനികളാണ്? ഇവിടെ തന്നെ പൊതുമേഖലയും സ്വകാര്യ മേഖല എല്ലാം ഉണ്ടല്ലോ. പൊതുമേഖലയും സ്വകാര്യ മേഖലയും എല്ലാവരും നിർബാധം ഇതിനകത്തേക്ക് ഒഴുക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും അവസാനമുണ്ടായ ശാസ്ത്രീയമായ ഒരു പഠന റിപ്പോർട്ട് 2016 NGT നിർദ്ദേശമനുസരിച്ച് പെരിയാറിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ പഠിക്കാനായിട്ട് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അടുത്തും സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അടുത്തും പറയണ്ടായി. അപ്പോൾ അവരുടെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ കൂടിയിട്ട് നടത്തിയ പഠനത്തിൽ ഇവിടെ ഭീകരമായ രീതിയിൽ മലിനീകരണം നടക്കും. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് PCB ഒക്കെ ഇവിടെ ഡെയിലി സാമ്പിൾ എടുക്കണമെന്നൊക്കെയാണ് വെപ്പ്. പക്ഷേ എന്താണ് ഇത് ഒരു നടപടി ഇല്ലാതെ പോകുന്നത്? PCB സാമ്പിൾ എടുക്കണമെങ്കിൽ PCBയുടെ പല റിപ്പോർട്ടുകളും മാനിപ്പുലേറ്റഡ് ആണ്. അത് നമ്മൾ കൃത്യമായിട്ട് തെളിയിച്ച് കൊടുത്തിട്ടുള്ളതാണ് അവർക്ക്. അവരെടുത്തിരിക്കുന്ന സാമ്പിളുകളിൽ പ്രശ്നമില്ലെന്ന് പറയും, നമ്മൾ ബദൽ സാമ്പിൾ എടുക്കുമ്പോൾ അതിനകത്ത് കണ്ടെത്തിയും, പിന്നെ അവരെ കൂടെ നിർത്തിയിട്ട് അവരുടെ അടുത്ത് നിന്ന് തന്നെ നമ്മൾ സാമ്പിൾ ശേഖരിച്ച് പരിശോധിക്കാൻ കൊടുക്കുമ്പോൾ മാലിന്യം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ള സാഹചര്യങ്ങളെ കമ്പനികളും ഈ PCB തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധമാണ് ഇതിന് കാരണം. കമ്പനികളും PCB ഉണ്ട്, രാഷ്ട്രീയ സംവിധാനങ്ങളുണ്ട്, എല്ലാ സംവിധാനങ്ങളും അതിന് സപ്പോർട്ടാണ്. കാരണം PCB ഇനിയിപ്പോൾ ആരെങ്കിലും വല്ല സത്യസന്ധരായ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ട് അവരെ കൊണ്ട് പണിയെടുപ്പിക്കാത്ത കണ്ടീഷനുണ്ട്. പിന്നെ PCBയിൽ നിറയെ ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും കൊടിയ അഴിമതിക്കാരാണ്. അവരാണ് ഈ കമ്പനികൾക്ക് എല്ലാവർക്കും. നിങ്ങൾ ജനജാഗ്രത സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ ബോട്ടിലൊക്കെ ഇൻസ്പെക്ഷൻ നടത്തുന്നത് കണ്ടു, അതിലൊക്കെ എന്താ മനസ്സിലാക്കിയത്? ബോട്ടിൽ ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ നടത്തുന്നുണ്ട്, നമ്മൾ ചെറിയ വഞ്ചികൾ ഉപയോഗിച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ബോട്ട് പിടുത്തം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞങ്ങൾ കാണുന്ന കാര്യങ്ങൾ ഇവിടുത്തെ ജനപ്രതിനിധികൾ മനസ്സിലാക്കണം, PCBയുടെ ഉദ്യോഗസ്ഥർ നേരിൽ കൂടെ വന്നിട്ട് അവർ മനസ്സിലാക്കണം. അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ അത്ര ഒരു സംവിധാനം ഒരുക്കിയത്. പക്ഷേ ഇവരാരും ഇതിന് വരാൻ തയ്യാറല്ല. PCBയുടെ ഉദ്യോഗസ്ഥനോട് നമ്മൾ പറഞ്ഞു, ഇന്നത് കണ്ടു കഴിയുമ്പോൾ ഞങ്ങളുടെ ഒപ്പം വരണം, നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് മുകളിൽ നിന്ന് പെർമിഷൻ കിട്ടിയാൽ മാത്രം വരാൻ കഴിയുള്ളൂ, ഞങ്ങളൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതിന് അനുകൂലമായിട്ടുള്ള ഒരു പെർമിഷൻ കിട്ടിയിട്ടില്ല. അതിനകത്ത് പെരിയാറിന് വേണ്ടി ആത്മാർത്ഥമായി നിൽക്കുന്ന പ്രദേശവാസികളുടെ ഒരു ആവശ്യം പോലും അംഗീകരിക്കാൻ PCB ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്.